സർ, ഞാൻ ഈ ഡിമാൻഡുകളെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ് സർ. സർ, കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗ മേഖല കഴിഞ്ഞ കാലങ്ങളേക്കാൾ വളരെ മെച്ചപ്പെട്ട തലത്തിൽ പോവുകയാണ് സർ. സാർ, ഒരു കാലത്ത് കേരളത്തിലെ കോളനികളിൽ താമസിക്കുന്ന ജനവിഭാഗം സമൂഹത്തിലെ ഏറ്റവും അടുത്തട്ടിൽ ജീവിക്കുന്ന ഒരു സമൂഹമായിരുന്നതെങ്കിൽ അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് പൊതുധാരയിലേക്ക് വളർത്തിയെടുക്കാൻ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നൽകി വരുന്ന പ്രവർത്തനങ്ങളെ പ്രതിപക്ഷം പ്രകീർത്തിച്ചില്ലെങ്കിലും ഒരു നന്ദി വാക്ക് പറയാനെങ്കിലും ആ അംഗങ്ങൾ തയ്യാറാകണം. സാർ, ഐ സി ബാലകൃഷ്ണൻ്റെ ജില്ല വയനാട് ജില്ല, പ്രത്യേകിച്ച് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആദിവാസികൾ ജീവിക്കുന്ന ഒരു മേഖലയാണ്. സാർ, അവിടെ ആദിവാസി ഊരുകളിൽ ഒന്ന് പോകണം. പണ്ടത്തെ ജീവിതമാണോ സാർ ഇന്ന് ആദിവാസി മേഖലകളിൽ? കേരളത്തിലെ മിക്ക കോളനികളും വഴിയിലൂടെ നടക്കാനും ചോർന്നലിക്കുന്ന കൂരയൊന്നു മേയാനും സഞ്ചരിക്കാൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന കാലഘട്ടത്തിൽ അതിനെയെല്ലാം മാറ്റിയെടുക്കാൻ നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ നൽകിയ സംഭാവനകൾ ചെറുതായി കാണാൻ കഴിയില്ല സാർ. ശ്രീനാരായണ ഗുരുദേവനും മന്നത്ത് പത്മനാഭനും ചട്ടമ്പി സ്വാമി തിരുവടികളും മഹാത്മാ അയ്യൻകാളിയും സി കേശവനും ഡോക്ടർ പൽപ്പു അടക്കം കുമാരനാശാൻ അടക്കം വക്കം മൗലവി അടക്കമുള്ള നമ്മുടെ സാമൂഹിക പരിഷ്കർത്താക്കൾ ഈ സമൂഹത്തിൽ നിലനിന്നിരുന്ന അന്ധകാരവും അനാചാരവും ദുരാചാരവും അടിമത്വവും എല്ലാം മാറ്റിയെടുക്കാൻ അവർ നൽകിയ സംഭാവനകൾ ചരിത്രത്തിൻ്റെ താളുകളിൽ ഇന്നും ഏടുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് സാർ. സ്വർണലിപികളാൽ നിറഞ്ഞു നിൽക്കുകയാണ് സാർ. മനുഷ്യരായി ജീവിക്കാനുള്ള അവകാശം കാലങ്ങളായി നിഷേധിക്കപ്പെട്ട കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ പാവപ്പെട്ടവർക്ക് നിവർന്നു നിൽക്കാനുള്ള അവകാശം നേടിത്തന്നത് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ് സാർ. അപ്പുറത്തിരിക്കുന്നവർക്കും ഇപ്പുറത്തിരിക്കുന്നവർക്കും വഴിയിലൂടെ നല്ല രീതിയിൽ സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെ നിക്ഷിപ്തമാക്കി തന്നത് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും ഇന്ത്യ രാജ്യത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുമാണ്. നിങ്ങൾ ഞങ്ങളെ ചെറുതായി കാണാൻ കഴിയില്ല സാർ. സാർ, മാതൃകാപരമായ പദ്ധതികളിലൂടെയാണ് നമ്മുടെ ബഹുമാനനായ മഹത്തായ ചരിത്രത്തിൻ്റെ തുടർച്ചയായി മാറുന്ന എൽ ഡി എഫ് സർക്കാരും ഈ വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന സഖാവ് കെ രാധാകൃഷ്ണനും പ്രോജ്വലമായ പ്രവർത്തനങ്ങൾ നടത്തി നിങ്ങൾ പാതിവഴിയിൽ ഉപേക്ഷിച്ചു പോയിട്ടുള്ള നമ്മുടെ പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന് നമ്മുടെ തിരുവനന്തപുരത്ത് എയർപോർട്ടിനോട് ചേർന്ന് 80.5 സെന്റ് ഭൂമി വാങ്ങിക്കാനുള്ള ഉത്തരവിട്ടു. സാർ, നിങ്ങൾ വന്നപ്പോ യു ഡി എഫ് വന്നപ്പോ ആ ഫയൽ മുക്കിയെന്ന് മാത്രമല്ല സാർ, ആ 80.5 സെന്റ് ഭൂമി തിരുവനന്തപുരം എയർപോർട്ടിന് ഇവർ കൊടുത്തു. സാർ, ഞങ്ങൾ വന്നു. ഞാൻ എ പി അനിൽകുമാറിനെ കുറ്റം പറയുകയല്ല, അങ്ങേരുന്ന കാലഘട്ടത്തിലല്ല, അതിന് മുമ്പുള്ള കാലഘട്ടമാണ് പറയുന്നത്. 21 വർഷത്തിന് മുമ്പുള്ള കേസാണ് ഞാൻ ഈ പറയുന്നത്. അന്ന് ആ സെന്റ് ഭൂമി നമുക്ക് കിട്ടിയിരുന്നെങ്കിൽ കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനം നടത്തി വലിയ കെട്ടിടം അവിടെ ഒരു ഹെഡ്ക്വാർട്ടർ നിർമ്മിക്കാൻ നമുക്ക് കഴിയുമായിരുന്നു. ഇപ്പോ പേട്ടയിൽ 26 സെന്റ് ഭൂമി വാങ്ങിച്ചു സാർ, അവിടെ കെട്ടിടം പണിയാൻ പോവുകയാണ്. സഖാവ് രാധാകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള ആ ടീം നല്ല നിലയിലുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാർ, നമ്മുടെ പട്ടികജാതിക്കാർക്ക് 10 വർഷത്തിന് മുമ്പ് ഭവന നിർമ്മാണത്തിന് ഫണ്ട് അനുവദിച്ചിരുന്നു. പല വീടുകളും പണിയാൻ കഴിഞ്ഞില്ല സാർ. ഒരുപാട് വീടുകൾ ഇപ്പോൾ ഒറ്റപ്പെട്ട് വയലുകളിൽ താമസിക്കുന്ന വീടുകളിൽ അവിടെ സാധന സാമഗ്രികൾ എത്തിക്കണമെന്നുണ്ടെങ്കിൽ തലച്ചുമടായി അവിടെ കൊണ്ടുപോകണം. അപ്പോൾ ലേബർ ചാർജ് വലിയ കൂടുതലാണ്. അപ്പോൾ അവർക്ക് പണി ചെയ്യാൻ ഭിത്തിമട്ടമാകുമ്പോഴത്തേക്ക് അവരുടെ കയ്യിലെ പൈസ തീരും. സാർ, ആ പൂർത്തിയാകാതെ കിടന്ന ഏതാണ്ട് 4978 വീടുകൾ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർത്തീകരിച്ചു സാർ. സാർ, അതാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യത്തിനുടെ പ്രവർത്തനങ്ങളുടെ ഭാഗം. സാർ, ദുർബല വിഭാഗത്തിന് ആശ്വാസമായി ഈ ഗവൺമെൻറ് പട്ടികജാതിക്കാർക്ക് പ്രത്യേകിച്ച് ദുർബല വിഭാഗങ്ങൾക്ക് ക്ഷേമ പദ്ധതികളിൽ 144 പേർക്ക് കൃഷിഭൂമിയും 139 പേർക്ക് പഠനമുറിയും. സാർ, പഠനമുറിയെ സംബന്ധിച്ച് ഇവിടെ പലരും സൂചിപ്പിച്ചു. സാർ, പഠനമുറിക്ക് ഇപ്പോൾ 2 ലക്ഷം രൂപയാണ് ഗവൺമെൻറ് കൊടുക്കുന്നത്.
2 ലക്ഷം രൂപ കുറച്ചുകൂടി വർദ്ധിപ്പിക്കണം എൻ്റെ ഒരു നിർദ്ദേശമാണ് ഞാൻ ഇവിടെ വെക്കുന്നത്. സാർ, അതേപോലെ തന്നെ പട്ടികജാതി പെൺകുട്ടികൾക്കുള്ള വിവാഹ ധനസഹായം മന്ത്രി ശ്രദ്ധിക്കാൻ വേണ്ടി പറയുക, ഞാൻ കല്യാണം കഴിച്ചില്ല, അങ്ങനെയും കല്യാണം കഴിച്ചില്ല, അതുകൊണ്ട് വിവാഹം അല്ല, വിവാഹം കഴിച്ച പെൺകുട്ടികൾ, സാർ, വിവാഹം കഴിച്ച പെൺകുട്ടികൾക്ക് 2 കുട്ടികൾ ഉണ്ടായപ്പോലും ആ സഹായം ലഭിക്കുന്നില്ല, അറിയാൻ വേണ്ടി പറയുക, അത് ശ്രദ്ധിക്കാൻ വേണ്ടി പറയാം. ഞാനിത് വെറുതെ പറയല്ല, 2 കുട്ടികൾ ഉണ്ടായാൽ പോലും ആ സഹായം വിവാഹ സഹായം കൊടുക്കുന്നില്ല. കല്യാണ കത്തും അപേക്ഷാ ഫോമും പൂരിപ്പിച്ച് ജാതി സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ നമ്മൾ ബ്ലോക്ക് ഓഫീസിൽ കൊടുക്കുകയാണ്. അഷ്ടമണിക്കായല്ലേ, ജാസങ്ങളുടെ കായല. അപ്പോ അത് ബഹുമാനനായ മന്ത്രി അതെന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറയുകയാണ്. സാർ, 2021-22 സാമ്പത്തിക വർഷം 10,879 പേർക്ക് നമ്മുടെ ഗവൺമെന്റ് വന്നതിന് ശേഷം ചികിത്സാധന സഹായം നൽകി. ഞാൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചികിത്സാധന സഹായം വാങ്ങിക്കുന്ന ഒരു മണ്ഡലക്കാരനാണ് ഞാൻ. മുഖ്യമന്ത്രിയുടെ ആയാലും എസ് സി വിഭാഗത്തിലെ ആയാലും റവന്യൂ മന്ത്രിയുടെ ചികിത്സാധന സഹായം ഉണ്ട്. ഇവിടെ ഇരിക്കുന്നവർക്ക് പലർക്കും അറിയത്തില്ല, ഞാൻ തുടങ്ങിയതേ ഉള്ളു, അതിനു മുമ്പ് നിർത്തുകയാണ് സാർ. അത്തരത്തിൽ നമുക്ക് ഈ പ്രവർത്തനങ്ങൾ ഏകീകരിക്കാൻ കഴിയണം സാർ. സാർ, നമ്മുടെ അച്ഛനും അമ്മയും മരിച്ചുപോയ കുട്ടികൾക്ക് വലിയ സഹായമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സാർ, ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിൽ നമ്മുടെ ബഹുമാനനായ മന്ത്രി വന്നതിന് ശേഷം 140 അസംബ്ലി മണ്ഡലങ്ങളിലും ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതാത് കമ്മിറ്റിയുടെ ചെയർമാൻ, മോണിറ്ററിംഗ് കമ്മിറ്റി ചെയർമാൻ, അതാത് മണ്ഡലത്തിലെ എം എൽ എ മാരും ജില്ലാ അസിസ്റ്റന്റ് പട്ടികജാതി ഓഫീസർ കൺവീനറായും ആ മണ്ഡലത്തിലെ എസ് സി വിഭാഗത്തിൽപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപന അംഗങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റുമാരും അതേപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് അടക്കമുള്ളവർ അതിലെ അംഗങ്ങളാണ്. കൊല്ലം ജില്ലയിൽ ആദ്യമായിട്ട് ഞാൻ ആ മീറ്റിംഗ് കൂടിയിരുന്നു. വളരെ സക്സസ്സായി നമ്മുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ, പ്രത്യേകിച്ച് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികളുടെയും അതേപോലെ തന്നെ കുടുംബങ്ങളുടെയും കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി നമുക്ക് ആ പ്രവർത്തനം വളരെ മാതൃകാപരമായി മാറിക്കൊണ്ടിരിക്കുക. സാർ, ഒരു കാര്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ 40% ഫണ്ട് വരുന്നുണ്ട് പട്ടികജാതിക്കാർക്ക് വേണ്ടി. ആ 40% ഫണ്ട് യൂട്ടിലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫീസിബിലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടണം. പലപ്പോഴും 49 വന്ന് നിൽക്കുക, 50-51 പോയാലേ കിട്ടത്തുള്ളൂ. ചില ഉദ്യോഗസ്ഥന്മാർ, ഇവിടെ ഐ സി ബാലകൃഷ്ണൻ പറഞ്ഞു, ചില ഉദ്യോഗസ്ഥന്മാരുടെ ചില പിടുത്തം, കടുംപിടുത്തം കാരണം നമ്മുടെ എക്സ്പെൻഡിച്ചർ 100% ആകുന്നില്ല. അങ്ങനെ ഒരു വലിയ പ്രശ്നമുണ്ട് കേരളത്തിൽ എക്സ്പെൻഡിച്ചർ. നമുക്ക് ഓരോ പഞ്ചായത്തിനും അവാർഡ് കിട്ടുമ്പോൾ നമുക്ക് പട്ടികജാതി വിഭാഗത്തിലെ എക്സ്പെൻഡിച്ചർ 100% ആയോ ഒന്നും പരിശോധിക്കപ്പെടും, അത് ഇവിടെ ചർച്ച ചെയ്യപ്പെടണം. പിന്നെ ഈ പട്ടികജാതി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പട്ടികജാതി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ടാകണം. മിനിസ്റ്റർ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി, പട്ടികജാതി സ്റ്റാൻഡിംഗ് കമ്മിറ്റി അത് ഭരണപരമായി എടുക്കേണ്ടുന്ന തീരുമാനം, അതുകൂടി വന്നാൽ നമുക്ക് ഈ മേഖലയെ നല്ല നിലയിൽ കൊണ്ടുപോകാൻ കഴിയും. തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ എപ്പോഴൊക്കെ വന്നിട്ടുണ്ടോ ദുർബല വിഭാഗങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം നൽകുന്ന പദ്ധതികളും പ്രവർത്തനങ്ങളുമാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. 1ാം പിണറായി ഗവൺമെന്റും 2ാം പിണറായി ഗവൺമെന്റും നല്ല പദ്ധതികൾ കാട്ടി ഇന്ത്യയിലെ ഏറ്റവും നല്ല വികസനപരമായി ഏറ്റവും നല്ല സ്റ്റേറ്റായി ഈ കേരളത്തെ മാറ്റിയെടുക്കാൻ സഖാവ് പിണറായിയും കെ രാധാകൃഷ്ണനും അടങ്ങുന്ന ടീം നല്ല വർക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.